ട്രൈപോഡ് അൺബോക്സിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി അമർത്തിക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ ട്രൈപോഡിന് വില എന്ന് പറഞ്ഞാൽ 327 രൂപയാണ്. 327 അല്ല, സോറി, 307 രൂപ. അപ്പോൾ ലിങ്ക് ചിലപ്പോൾ ഞാൻ കൊടുക്കുള്ളൂ, കാരണം എൻ്റെ ഈ ഫോണിൽ ഇത് ഫ്ലിപ്കാർട്ടില്ല. ഞാൻ കാക്കാൻ്റെ ഫോണിലാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തത്. അപ്പോൾ അത് നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിൽ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു കവറിലാണ്. ഇതാ ഞാൻ പെട്ടി എടുത്തപ്പോൾ അതിന് തോന്നതാണ് ആ ബാഗിലാണ് സാധനങ്ങളുള്ളത്. പെട്ടിയാണ് ഒരു ഭാഗം താഴ്ന്ന കണ്ടില്ല നിങ്ങൾ. എല്ലാ ഭാഗവും ഞാൻ ലോക്കിട്ടു. ഇനി അത് നിവർത്തി ഈ താഴെ വെച്ച് കാണിച്ചു തരാം. ഈ സാധനം അടിപൊളിയാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഒന്ന് ചെക്കൗട്ട് ചെയ്യാൻ ഞാൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. ഇതാണ് നമ്മളെ ഗോപ്രോ. നമ്മളെ ക്യാമറ ഇനി അതിന്മേൽ ഫിറ്റ് ചെയ്യണം, പക്ഷെ ഫിറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിലും വെറുതെ അങ്ങനെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എൻട്രിയോ ഒക്കെ എടുക്കാം. ചെരിച്ചും മറിച്ചും തിരിച്ചുള്ളതൊക്കെ എടുത്താൽ അത് നല്ല അടിയിൽ പോവും. നമ്മൾ SLR ഒക്കെ വെക്കാൻ പറ്റും. SLR വെച്ചാണ് ടൈറ്റ് ചെയ്യുക. ഇതാപ്പോൾ ഞാൻ ഫോണ് ഹോൾഡർ വെച്ചിട്ടുണ്ട്. ഇതാ ഈ കാണുന്ന ലോക്ക് ഒന്ന് ലൂസാക്കുക, എന്നിട്ട് ആ ഭാഗം പൊന്തിച്ചുകൊണ്ട് ഹൈറ്റ് കൂട്ടാൻ പറ്റും. എന്താ ഇനി ആ ലോക്കൊന്നും പാട്ട് ടൈറ്റ് ചെയ്യാം. അത്രയുള്ളൂ പണി. അടിപൊളിയാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എല്ലാവരും ചെക്കൗട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. ഷെയ്ക്കുണ്ടെങ്കിൽ ആരെങ്കിലും കമൻറ്റ് ചെയ്യുക.